സത്കാര്യങ്ങൾക്ക് വേണ്ടി, മനുഷ്യൻ്റെ ഒരുമയ്ക്ക് വേണ്ടി, മനുഷ്യനിൽ നല്ലത് മാത്രം വിതയ്ക്കാൻ വേണ്ടി ഉള്ള ഒരു ടി വി എന്ന നിലയിൽ ഭാരതകേസരി എല്ലാവർക്കും ഒരുപോലെ നന്മ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ ടി വിക്ക് പ്രാരംഭദശയിൽ എല്ലാവിധത്തിലുമുള്ള വിജയവും അഭ്യുദയവും ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അത് തുടങ്ങാൻ മുൻകൈയെടുത്തവരെ മനസ്സാ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഭാരതകേസരി എന്ന് കേൾക്കുമ്പോൾ ഒരു മഹാബിംബമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ബാല്യത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം നേരിട്ട് കാണാൻ എനിക്ക് യോഗം കിട്ടിയിട്ടുള്ള, യോഗം തന്നിട്ടുള്ള ഭാരതകേസരി മന്നത്തു പത്മനാഭൻ ഞങ്ങളുടെ ചുണ്ടിലെന്നും ഉണ്ടായിരുന്ന ഒരു പേരാണ്. അദ്ദേഹം കേരളീയ ജീവിതത്തിന് മാത്രമല്ല ഭാരതീയ ജീവിതത്തിന് തന്നെ ഒരു മഹാദർശമാണ്. ആ ആദർശത്തെ എല്ലാവരും മറന്നോ എന്ന് എനിക്കിപ്പോൾ സംശയം തോന്നുന്നു. ഭഗവത്ഗീതയിൽ പറയുന്ന സ്ഥിതപ്രജ്ഞത്വമുള്ള, ഭൗതികതയ്ക്ക് ആത്മീയതയുമായി നേരിട്ട് ബന്ധം കൊടുത്ത, ശരിക്കും കർമ്മത്തിന് പ്രാധാന്യം കൊടുത്ത ഒരു മഹാമനുഷ്യൻ, എല്ലാ സമുദായത്തോടും സ്നേഹവും, പ്രത്യേകിച്ച് അധസ്ഥിതരോട് കൂടുതൽ സ്നേഹവും സമത്വബോധവും പുലർത്തേണ്ടതെങ്ങനെയാണെന്ന്, സന്തുലിതമായൊരു സമൂഹം വളർത്തേണ്ടതെങ്ങനെയാണെന്ന് ഒരു ജനതയെ പഠിപ്പിക്കാൻ ശ്രമിച്ച മഹാപുരുഷനായ മന്നത്ത് പത്മനാഭനെ ഞാൻ ഓർക്കുന്നു, അദ്ദേഹത്തെ പ്രണമിക്കുന്നു. ഭാരതകേസരിക്ക് സർവവിജയവും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല വാക്ക്, നല്ല കാഴ്ച, അത് രണ്ടും കൊടുക്കാൻ ഈ ടി വിക്ക് കഴിയുമാറാകട്ടെ. നമസ്കാരം. നമസ്കാരം. ഞാൻ രഞ്ജി പണിക്കർ. ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ കേരളത്തിൽ നിലനിന്നിരുന്ന ജാതീയവും സാമുദായികവുമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ അവസാന ശ്വാസം വരെ പോരാടിയ മഹാനായ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ ആരംഭിക്കുന്ന ഭാരതകേസരി ടി വി എന്ന വെബ് ചാനലിനും യൂട്യൂബ് ചാനലിനും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ. ലോകനായന്മാരുടെ സംഘം പൂവിട്ടുണരും കാലം, വന്നെത്തി ശുഭസംഗ്രമത്തിൻ ചാതുർമാസ്യ വിഭാഗം. ലോകനായന്മാരുടെ സംഘം പൂവിട്ടുണരും കാലം, ഉദ്ധരേതാത്മനമെന്നതുപോൽ സ്തുതികളെ നാം ഉണർത്തേണം. ഊർജസ്വലരായി കർമ്മോന്മുഖരായി യുവനായന്മാരുണരേണം, യുവനായന്മാരുണരേണം. പിന്നിൽ വളരും തലമുറകൾക്കായി മാർഗജ്യോതി തെളിച്ചിടാം, മാർഗജ്യോതി തെളിച്ചിടാം. ലോകനായന്മാരുടെ സംഘം പൂവിട്ടുണരും കാലം, വന്നെത്തി ശുഭസംഗ്രമത്തിൻ ചാതുർമാസ വിഭാഗം.